ഹായ് ഫ്രണ്ട്സ്, NBS Nature Techന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വാഴത്തടയിൽ നിന്ന് എങ്ങനെ നീരെടുക്കാമെന്ന് നോക്കാം. നമ്മുടെ വീടുകളിൽ സാധാരണ ഇതുപോലെ പൊക്കത്തിലായിരിക്കും വാഴ നിൽക്കുന്നത്. അപ്പോൾ ഈ വാഴയിൽ നിന്ന് നമുക്ക് കുല വെട്ടിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സാധാരണ നമ്മൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റില്ല. ഇതുപോലെ ഒരു കയറ് മുകളിൽ കെട്ടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് താഴോട്ട് വലിച്ചിട്ട് നമ്മൾ വെട്ടുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ 2-3 വെട്ട് വെട്ടിയിട്ട് പെട്ടെന്ന് വലിച്ച് താഴെ ആക്കാതെ പതുക്കെ ഒന്ന് ഉദ്ദിക്കി അല്ലെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് വേണം വലിക്കാൻ. എന്നിട്ട് ആരെങ്കിലും ഒരാൾ നമ്മൾ ഈ കൊല പിടിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ വന്ന് താഴെ ഇടിച്ച് അത് പൊട്ടിപ്പോകും. നമുക്ക് ഇതിനു മുമ്പേ ഇതുപോലെ വന്ന് വീണ എല്ലാ വാഴയും പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധയോടെ വേണം നമ്മൾ കുല മുറിക്കാൻ. അതിന് ഇതുപോലെ തണ്ടിന് മുകളിലോട്ട് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒരു വെട്ടി വെച്ചിട്ട് പതുക്കെ വലിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ നമുക്ക് ഏറ്റവും അത്യാവശ്യം അറിയേണ്ടത് ഇതിൻ്റെ നമ്മൾ ഈ കയർ എങ്ങനെ മുകളിൽ ഇടുമെന്ന്. അത് എനിക്ക് തോന്നുന്നു മറ്റൊരു വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. കയർ ഇതുപോലെ ഈ കയറിൻ്റെ അറ്റത്ത് ഒരു ചെറിയ കമ്പ് കെട്ടിയിട്ട് നമ്മൾ മുകളിലോട്ട് എറിഞ്ഞ് അതിനിടയിൽ കൂടെ കൊരുത്ത് പിടിച്ച് നമുക്ക് പറ്റുന്ന ഒരു സ്ഥലത്തോട്ട് വലിച്ച് കെട്ടി വിട്ടാലും നമുക്കത് കാറ്റൊക്കെ അടിച്ച് മറിയാതെ ഇരിക്കും. അല്ലെങ്കിൽ ഒരുപാട് കൊലയൊക്കെ മറിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതുപോലെ പതുക്കെ വലിച്ച് പൊട്ടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചെടുത്തിട്ട് നമ്മൾ ഈ കൊല വെട്ടിയെടുക്കുന്നതാണ് നമുക്ക് സേഫായിട്ട് ചെയ്യാൻ പറ്റുക. ഇത് ചുവന്ന കളറിലുള്ള പഴമാണ്. നമ്മൾ തെക്കൻ കേരളത്തൊക്കെ ഇതിനെ കപ്പപ്പഴം എന്ന് പറയാറുണ്ട്. മറ്റ് നാടുകളിലൊക്കെ എങ്ങനെ പറയുമെന്ന് അറിയില്ല. സാധാരണയായി തെക്കൻ കേരളത്തിലാണ് ഇത്തരത്തിലുള്ള വാഴക്കുല ഉണ്ടാകാറ്. വടക്കോട്ട് സാധാരണ ഇത്തരത്തിലുള്ള വാഴ കാണാറില്ല. ഇത് നമ്മൾ ജൈവ രീതിയിൽ അല്ലെങ്കിൽ രാസവളങ്ങൾ ഉപയോഗിക്കാതെ ചെയ്ത കൃഷിയാണ്. ഇതിൻ്റെ വാഴത്തടയിൽ നിന്ന് കിട്ടുന്ന നീര് നമുക്കെന്താ ധൈര്യപൂർവ്വം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. കാരണം രാസവളങ്ങളോ അല്ലെങ്കിൽ മറ്റ് വിഷാംശങ്ങളോ ഒന്നും ഇടാത്ത വാഴത്തടയാണ്. ഈ വാഴത്തടയിൽ നിന്ന് നമുക്ക് നീര് എങ്ങനെ എടുക്കാമെന്നാണ് ഇന്ന് എൻ്റെ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുക. ഈ വാഴത്തടയുടെ ഗുണങ്ങളെന്ന് പറയുന്നത് വളരെ ഔഷധ ഗുണം അല്ലെങ്കിൽ നമുക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു നീരാണ്. സാധാരണ നമ്മൾ ഇതിൻ്റെ വാഴത്തട എടുത്തിട്ട് അല്ലെങ്കിൽ അതിനകത്തുള്ള തണ്ടെടുത്തിട്ട് മിക്സിയിലൊക്കെ അരച്ച് ജ്യൂസ് എടുക്കുന്നതാണ് പതിവ്. ജ്യൂസും നീരും ഒക്കെ എടുക്കുന്നതാണ് പതിവ്. പക്ഷേ ഇവിടെ നമുക്ക് വ്യത്യസ്തമായിട്ട് ഒരു അത്ഭുതകരമായിട്ട് നമുക്ക് തോന്നിയ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തുടർന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് 2 കൊല നിന്നോ 2 നമ്മൾ ഒന്നിച്ച് മുറിക്കുന്നതാണ്. അപ്പോൾ ഇതും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കയറ് കെട്ടിയിട്ടാണ് അത് തൊട്ട് മുകളിലുള്ള തണ്ടിലൊക്കെ ആയി അതിനുശേഷമാണ് നമ്മൾ ഈ മുറിച്ചെടുക്കുന്നത്. അതുപോലെ ഈ കൊലയിൽ നമ്മൾ കാണുന്നത് 1-2 കായൊക്കെ വെടിച്ചിട്ടുണ്ട്, പഴുത്ത് തുടങ്ങിയില്ല. ഇപ്പോൾ ഒരു ചെറിയ പച്ച കളർ കാണുന്നുണ്ട്. ഇത് നമ്മൾ കൊലയായി വിളയാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒന്ന് കെട്ടിവിടുകയാണെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ നല്ല ചുവപ്പ് കളറായി കിട്ടും. ഇത് വെയിൽ കൊണ്ടാണ് ഇതിങ്ങനെ ഒരു നരച്ച കളറായിരിക്കുന്നത്. പഴുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് ചുവന്ന് നമുക്ക് കിട്ടും. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് വാഴപ്പഴം. നിരവധി പോഷക ഗുണങ്ങൾ വാഴപ്പഴത്തിനുണ്ട്. എന്നാൽ വാഴപ്പഴത്തേക്കാൾ ഗുണമുള്ള ഒന്നാണ് വാഴപ്പിണ്ടി. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒന്നാണ് വാഴപ്പിണ്ടി കൊണ്ടുള്ള വിഭവങ്ങൾ. പലതരം ഗുണങ്ങളടങ്ങിയ ഇത് പല അസുഖങ്ങൾക്കുള്ള പ്രകൃതിദത്ത മരുന്ന് കൂടിയാണ്. പ്രമേഹത്തിനുള്ള നല്ലൊരു പരിഹാരമാണ് വാഴപ്പിണ്ടി ജ്യൂസ്. വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് മൂത്രനാളിയിൽ അണുബാധയുണ്ടാകാതെ സംരക്ഷിക്കും. വാഴപ്പിണ്ടിയുടെ ജ്യൂസ് ശരീരത്തിലെ ടോക്സിനുകൾ നീക്കുന്നു. ഇത് പല രോഗങ്ങളും തടയാൻ നല്ലതാണ്. ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾക്ക് കാരണം ഈ ടോക്സിനുകളാണ്. രാവിലെ വെറും വയറ്റിൽ 1 കപ്പ് വാഴപ്പിണ്ടി ജ്യൂസ് കുടിക്കുന്നത് അസിഡിറ്റി ഒഴിവാക്കാൻ സഹായിക്കും. ഇതുവഴി വയറ്റിലെ അൾസർ ബാധ തടയുന്നു. പ്രമേഹത്തിനുള്ള നല്ലൊരു പരിഹാരമാണ് വാഴപ്പിണ്ടി ജ്യൂസ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. അങ്ങനെ പ്രമേഹത്തെ നിയന്ത്രിക്കാനും സാധിക്കും. വാഴപ്പിണ്ടിയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഭാരം കുറയ്ക്കാൻ അത്യുത്തമമാണ്. ധാരാളം പൊട്ടാസ്യം വാഴപ്പിണ്ടിയിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് പ്രതിരോധ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു.
വാഴപ്പിണ്ടിയിൽ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നത് മൂത്രാശയത്തിലെ കല്ല് പ്രതിരോധിക്കാനുള്ള പ്രധാന മാർഗമാണ്. പിത്താശയത്തിൽ കല്ലുണ്ടായാൽ അതിൻ്റെ വലിപ്പം കുറയ്ക്കാനും കല്ല് നീക്കം ചെയ്യാനും ആഴ്ചയിൽ 2 തവണയെങ്കിലും വാഴപ്പിണ്ടി കഴിച്ചാൽ മതി. കിഡ്നി സ്റ്റോണിൻ്റെ വലിപ്പം കുറയ്ക്കാനും ഇത് സഹായിക്കും. വാഴപ്പിണ്ടികളിൽ കലോറി കുറവും നാരുകളുടെ അംശം കൂടുതലുമാണ്. ഈ നാരുകളുടെ അംശം ശരീരത്തിൽ നിന്ന് കൊഴുപ്പിനെ പുറന്തള്ളും. ഏറെ നാരുകൾ അടങ്ങിയ വാഴപ്പിണ്ടി മലബന്ധം അകറ്റുന്നതിന് ഉത്തമമാണ്. രക്തസമ്മർദ്ദത്തിന് നല്ലൊരു മരുന്നാണ് വാഴപ്പിണ്ടി. കിഡ്നിയിൽ അടിഞ്ഞുകൂടുന്ന കാൽഷ്യം നീക്കാൻ വാഴപ്പിണ്ടി അത്യുത്തമമാണ്. ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നത് തടയാൻ വാഴപ്പിണ്ടിക്ക് കഴിയും. ഇതുവഴി സുഗമമായ രക്തപ്രവാഹത്തിന് സഹായിക്കും. സാധാരണയായി നമ്മൾ വാഴപ്പിണ്ടിയിൽ മിക്സിയിലോ അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലോ ഒക്കെ ഇടിച്ച് പിഴിഞ്ഞാണ് അതിൻ്റെ ചാറെടുത്ത് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇത് വളരെ വ്യത്യസ്തമായി വാഴത്തട നമ്മൾ വാഴക്കുല വെട്ടിയതിന് ശേഷം ഇതിൻ്റെ തട തുരന്ന് നമുക്ക് എന്ത് ചെയ്യാം, നീരെടുക്കുന്നതാണ് ഈ പുതിയ രീതി. സ്ക്രീനിൽ കാണുന്നത് പോലെ ഇതിൻ്റെ വാഴത്തട തുരന്ന് നമുക്ക് പറ്റാവുന്നിടത്തോളം ഹോൾ ഉണ്ടാക്കണം. ഇപ്പോൾ തന്നെ അതിൻ്റെ നീര് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എത്രത്തോളം താഴ്ത്തോ അത്രത്തോളം നമുക്ക് വെള്ളം നിൽക്കും, ഇതിൻ്റെ നീര് കിട്ടും. നമുക്കിതുപോലെ ഒരു സ്പൂണുണ്ട്. ഇതിൻ്റെ തോടെല്ലാം നമുക്ക് ഇങ്ങനെ കോരിക്കളയാം. കുറച്ച് ജീരകവും കുറച്ച് പച്ച ഉലുവയും കൂടെ നമുക്ക് ഈ വാഴത്തടയുടെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് വേണം കെട്ടിവയ്ക്കാൻ. ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഇതിൻ്റെ ഒരു കെട്ടി വയ്ക്കാൻ വേണ്ടി നമുക്ക് ഒരു വാഴ ഇല കൊണ്ട് അടച്ചു വെച്ചിട്ട് വേറെ ജീവജാലങ്ങളൊന്നും വീഴാതിരിക്കാൻ ഒരു കയറ് കൊണ്ട് കെട്ടി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ പച്ച ഇല കൊണ്ട് കെട്ടിയപ്പോൾ പൊട്ടി. അപ്പോൾ അതുകൊണ്ട് 2 ഉണക്ക ഇലയും കൂടെ വെച്ച് നമ്മൾ കെട്ടി വെച്ചിരിക്കുകയാണ്. നമുക്ക് നോക്കാം. നമുക്ക് ഇതൊന്ന് അഴിച്ച് നോക്കാം. ഒന്നാം ദിവസം നമ്മൾ ചെറിയൊരു കുഴിയാണ് എടുത്തത്. അപ്പോൾ വെള്ളം നിറഞ്ഞു നിൽപ്പുണ്ട്. വാഴയുടെ നീര് അന്ന് നമുക്ക് ഏകദേശം ഒരു 250 ഗ്രാം വെള്ളം മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. നമുക്കൊരു ഗ്ലാസും നമ്മൾ എടുത്തിരിക്കുന്ന വെള്ളം നമുക്ക് ഇത്രയാണ് കിട്ടിയത്. ഇതൊന്ന് നമുക്ക് ഒഴിച്ച് നോക്കാം, അരിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുടിച്ച് നോക്കാം, കൊള്ളാമോ എന്ന്. ഒരു രുചിയുമില്ല. ഇനി നമുക്ക് ഇത്രയും താഴ്ത്തി ഒന്ന് എടുത്ത് നോക്കാം. ഇത് ചെയ്തതുപോലെ ഇതിൻ്റെ നടുക്കിരിക്കുന്ന ഈ തട എടുത്ത് കളയാം. അപ്പോൾ ഫസ്റ്റ് ഡേ നമുക്ക് 250 ഗ്രാം കിട്ടി. രണ്ടാം ദിവസം നമ്മൾ കുറച്ച് താഴ്ത്തി വെട്ടി വലിയൊരു കുഴിയെടുത്ത് ഏകദേശം 500 ഗ്രാം വെള്ളം നിൽക്കത്തക്ക രീതിയിലാണ് നമ്മൾ കുഴിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം അല്ലെങ്കിൽ വാഴപ്പിണ്ടി നീര് അല്ലെങ്കിൽ വരുന്നോ എന്ന് നോക്കാം. ഇതിലും നമുക്ക് കുറച്ച് ഉലുവയും ജീരകവും കൂടെ ഇടണം. ഇത് ഏറെ ഔഷധ ഗുണമുള്ള പാനീയമാണ്. ഇത് പറഞ്ഞല്ലോ, വാഴപ്പിണ്ടി ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നുവെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നത് 1 ഗ്ലാസ് വാഴപ്പിണ്ടി ജ്യൂസിൽ നാരങ്ങ നീര് ചേർത്തോ അല്ലെങ്കിൽ ചെറുതേൻ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഔഷധ മൂല്യമുള്ള ഇലകൾ അരച്ച് നമുക്ക് പല തരത്തിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു ഉണക്കയും കൂടെ വെച്ചിട്ട് കെട്ടി വയ്ക്കാം. രാവിലെ നമുക്ക് നോക്കാം. രണ്ടാം ദിവസം അത്ഭുതകരമായി പോയി. ഈ വലിയ കുഴി തന്നെ മൊത്തം നിറഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്. നന്നായിട്ട്
ജീരകവും ഉലുവയൊക്കെ മുകളിൽ വന്ന് നിറഞ്ഞ് നിൽപ്പുണ്ട്. നമുക്ക് കോരിയെടുക്കാം. വലിയ കുഴിയാണ് നമ്മളിന്ന് കുഴിച്ചത്. ഏകദേശം 500 ഗ്രാം. അങ്ങനെ നമ്മൾ രണ്ടാമത് വെച്ച സമയത്തും 2 ജ്യൂസ് ഗ്ലാസ് നിറയെ വെള്ളം വാഴയ്ക്ക ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എന്ത് ടേസ്റ്റാണ് തോന്നുന്നത്? ഒരു കരിക്ക് വെള്ളത്തിൻ്റെ ജ്യൂസൊന്നും പറയാൻ പറ്റില്ല. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. കൊള്ളാം. വീണ്ടും നമുക്ക് ഇത് കെട്ടിവെച്ച് നോക്കാം. നാളെ ഇത് കിട്ടുമോ എന്ന് നോക്കാം. ഇത് നമുക്ക് കെട്ടി ഇറക്കി വയ്ക്കാം. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ എങ്ങനെയാണ്? നമ്മൾ രാവിലെ 8 മണിക്ക് കെട്ടി വെച്ചതാണ്. കഴിച്ച് നോക്കാം. ഇപ്പോൾ നമുക്ക് കാണുന്നത് ഇതുവഴി നിറഞ്ഞ് കളയുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്കിത് നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണിത്. പ്രകൃതിയിലെ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി തന്നെ നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അതുവഴി രോഗമില്ലാത്ത മനുഷ്യരായി ജീവിക്കാനും നമുക്ക് സാധിക്കും. പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്നാണല്ലോ. നമുക്കെല്ലാവർക്കും നല്ല ആരോഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഏകദേശം ഇനി നമുക്ക് ഇനിയും കെട്ടിവെച്ച് നോക്കാം. നമുക്ക് ഇനിയും കിട്ടുമോ അറിയില്ല. ഇപ്പോൾ നമുക്ക് കിട്ടിയത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇനി നമുക്ക് വീണ്ടും കെട്ടി വയ്ക്കാം. നാളെ രാവിലെ നമുക്ക് നോക്കാം ഇനിയും വരുമോന്ന്. നമുക്ക് കയറഴിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇന്നും നിറച്ച് ഇന്നും വെളിയിലിതാ ഈ വശത്തൂടെ ഒലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൂടെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്കൊക്കെ എടുത്തിരുന്നെങ്കിൽ തന്നെ നമുക്ക് കിട്ടുമായിരുന്നു നിറച്ച്. അപ്പോൾ ഇന്നും നിറയെ വെള്ളമുണ്ട്. ഇന്നലത്തെ വെള്ളത്തിൽ ചെറിയൊരു മണവ്യത്യാസമുണ്ട്. ഇന്നത്തേലും കാണുമായിരിക്കും എന്ന് തോന്നുന്നു. എന്നാലും ഒരുപാട് കിട്ടുകയാണ്. ഒരു ചെറിയ പുളിച്ച മണം വരുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാം കോരി ഇനി ഊറുന്നോ നോക്കാം. അടച്ചു വയ്ക്കാം, കെട്ടി വയ്ക്കാം. അഞ്ചാം ദിവസം ഈ വാഴക്കുഴി നിറയെ നമുക്ക് വാഴനീര് കിട്ടി. അത്ഭുതം തന്നെയാണ്. പക്ഷേ അല്പം ഒരു പുളിപ്പുണ്ട്. ഞാനീ വെള്ളം കുടിച്ചു. നമ്മളിപ്പോൾ കണ്ടതെന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. പിന്നെ 6-ാം ദിവസമായപ്പോൾ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. പിന്നീട് 7-ാം ദിവസം 8-ാം ദിവസമൊന്നും വെള്ളം കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഏകദേശം 5 ദിവസത്തോളം നമുക്കിതിൽ നിന്ന് നീരെടുത്ത് കുടിക്കാൻ സാധിക്കും. ഇത് നമുക്ക് കഴിച്ച് നോക്കാം. ഇത് നിറച്ച് വെള്ളം നിൽപ്പുണ്ട്. കോരിയെടുക്കാം.